ഇന്ന് നമുക്ക് അമേരിക്കയിലെ യേശുക്രിസ്തുവിന്റെ ഏറ്റവും വലിയ പ്രതിമ കണ്ടാലോ? ക്രൈസ്റ്റ് ഓഫ് ദ ഒസാക്സ്. അമേരിക്കൻ സ്റ്റേറ്റ് ആയ അർക്കൻസയിലെ യുറേക്ക സ്പ്രിംഗ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1500 അടി ഉയരമുള്ള മാഗ്നറ്റിക് മൗണ്ടൻ എന്ന മലയുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ പ്രതിമയുടെ ഉയരം ഏകദേശം 67 അടിയാണ്. കൈകളുടെ നീളം 65 അടി. 1966 ഇത് നിർമ്മിച്ചത്. പൂർണ്ണമായിട്ടും സ്റ്റീൽ ഫ്രെയിമിൽ വൈറ്റ് മോട്ടോർ ചേർത്ത് കൈകൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. ഇതിന്റെ ശില്പി എമറ്റ് സള്ളിവൻ. യുറേക്ക സ്പ്രിംഗ് ടൗണിനെ ഫേസ് ചെയ്താണ് ഇത് ഇരിക്കുന്നത്. നല്ല ക്ലിയർ ആയ ഒരു ദിവസം ഇത് 20 മൈൽസ് ദൂരേന്നേ വിസിബിൾ ആണ്. യേശുവിന്റെ ക്രൂശാരോഹണത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിൽ കൈകൾ ഇരുവശത്തേക്കും വിടർത്തിയാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ കുരിശില്ല. അതോടൊപ്പം ഈ നീട്ടിയ കൈകൾ യേശുവിന്റെ ശക്തിയെയും സംരക്ഷണത്തെയും സൂചിപ്പിക്കുന്നു.